എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത് സിംഗപ്പൂർ നാഷണൽ ഐ സെൻറ്ററിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി പോയപ്പോഴാണ്. സിംഗപ്പൂരിൽ പലയിടത്തും മനോഹരമായ ശില്പങ്ങൾ കാണാം. നാഷണൽ ഐ സെൻറ്റർ സിംഗപ്പൂർ ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗമാണ്. അവിടെ കണ്ട ഒരു ശില്പം ഞങ്ങളുടെ വിമർശനത്തിന് വിധേയമായി. വീഡിയോ കണ്ടു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായം പറയൂ. താങ്ക് യു ഫോർ വാച്ചിങ്. ചെയ്യാൻ വീണ് തിരിച്ച് വെളിയിലോട്ട് വന്ന് ഇവിടെ ഒരു സ്കൾപ്ചറുണ്ട്, കണ്ടില്ലേ? ആ സ്കൾപ്ചർ എന്തുവാണ് അതിൻ്റെ മീനിങ് എന്ന് അറിഞ്ഞു. അവിടെ പോയി നോക്കാം. എത്രയ്ക്കാണ് അപ്പോയിൻമെൻറ്റ്? അയ്യോ, നോക്കും. What is this? Reaching out. The sculpture is our... You can read for me in English. What is that? Don't have my specs. Oh, that sculpture is a millennium landmark representing our vision for SGS. It depicts the metamorphosis of a bird into full form, thereafter taking flight into the air. Oh, really? What the hell? Why are they calling it metamorphosis? Metamorphism is Yeah, but this is just a bird taking off. It's not a metamorphosis. What? It's more like a... That one is what? Where is the tail? It looks like a dolphin flying down. I'm so sorry to say that. Yeah, but why do they call it metamorphosis? You got to go back and check the word metamorphosis. But anyway, ഇത് 2000 ജനുവരിയിൽ 1 ജനുവരിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. IBM സിംഗപ്പൂർ, സീമെൻസ് പ്രൈവറ്റ് ലിമിറ്റഡ്, എല്ലാവരും നനിയാൻ അക്കാഡമി ഓഫ് ഫൈൻ ആർട്സ് ആണ് ഡിസൈൻ ചെയ്തത്. എന്തായാലും നമ്മൾ ഒന്നും കുറ്റം പറയാൻ പറ്റുകയില്ല, കാരണം നമുക്കിതിനെക്കുറിച്ച് സ്കൾപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എനിക്ക് വേർഡായിട്ടല്ല തോന്നുന്നത്, എനിക്കിത് കണ്ടിട്ട് തോന്നുന്നത് എന്തുകൊണ്ടറിയാം, ഒരു മീനിൻ്റെ വാലാണ് അറ്റത്ത്, അവിടെ അങ്ങറ്റത്ത് ഒരു കൊച്ചു കിളി കൊണ്ടിരിക്കും. നാട്ടിലെ കിളി നാട്ടിലെ സാധനങ്ങൾ പലതും ഇവിടെ കാണാം. അതുകൊണ്ട് നാട്ടിലൊരു ഓർമ്മ ഉണ്ടെങ്കിലും ഒരു ഗൃഹാതുരത്തെ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ മേളത്തെ വാല് കണ്ടില്ല, ആ വാലിൽ നിന്ന് താഴോട്ട് വരുന്ന എന്തുവാ, എനിക്കതാകുന്നു എന്തോ പറയുന്നത് എന്തോ. This is just a bird in the stages of takeoff into flight. Why do they call it? Why do they call it metamorphosis? Metamorphosis is the transition from one stage. Taking flight into the air ആണ്. പക്ഷേ എനിക്കിതിൻ്റെ തല എവിടെ? What tala? മീനിൻ്റെ തല എവിടെ? There's no fish. അല്ലല്ലോ, സോറി. എനിക്കിതൊരു മീനിൻ്റെ വാലും മീനിൻ്റെ മുള്ളും ഒക്കെ ആയിട്ടാണ്. Yeah, it looks like the end of a huge whale or something. Dolphin or whale. More like a whale. It's just taking a dive. ഫ്ലൈറ്റ് അല്ല, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ലാൻഡ് ചെയ്തല്ലേ, ആ അവസ്ഥയാണ് തോന്നുന്നത്. എനിവേ ഈ സ്കൾപ്ചർ ക്രിട്ടിസൈസിംഗ് സ്കൾപ്ചർ ഇസ് നോട്ട് ഗുഡ്, ബട്ട് I don't know, in a common man's perspective, this is... No, I disagree. Every sculpture should be criticized.